മറ്റൊരു വാർത്തയിലേക്ക്. പത്തനംതിട്ടയിൽ കർഷകൻ ആത്മഹത്യ ചെയ്തത് വനം വകുപ്പ് ഭീഷണിയെ തുടർന്നെന്ന പരാതിയിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് വനം മന്ത്രി. അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ CCFനോടും ആവശ്യപ്പെട്ടു. വിവരങ്ങളുമായി കൃഷ്ണമോഹൻ ചേരുന്നു. കൃഷ്ണമോഹൻ പറയും. അബ്ദുദ്ദേ, ഈ മ്ലാവിനെ വേട്ടയാടിയ കേസുമായി ബന്ധപ്പെട്ട് വനംവകുപ്പ് കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്ത് വിട്ടയച്ചതാണ് തൊഴിലുറപ്പ് തൊഴിലാളിയും കർഷകനുമായ രാധാകൃഷ്ണനെ. ഇന്ന് വീണ്ടും വനംവകുപ്പിന്റെ ഗുരുനാഥൻ മണ്ണ് സ്റ്റേഷനിൽ തോക്കുമായി ഹാജരാകാൻ ആവശ്യപ്പെട്ട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തിയെന്നുള്ളതാണ് ബന്ധുക്കളുടെ പരാതി. അതിനെ തുടർന്നുള്ള മനോവിഷമത്തിലാണ് അദ്ദേഹം ഇന്നലെ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ചതെന്നാണ് ബന്ധുക്കളടക്കം പരാതിപ്പെടുന്നത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ ഈ ആക്ഷേപം വന്ന സ്ഥിതിക്ക് ഒരു അന്വേഷണത്തിന് വനം മന്ത്രി ഉത്തരവിട്ടിരിക്കുന്നത്. വനം വിജിലൻസിനോടും CCFനോടും ഇക്കാര്യം അന്വേഷിച്ച് അടിയന്തര റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. ഇതിൽ വനംവകുപ്പിന് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും മന്ത്രി പറയുന്നുണ്ട്. അതേസമയം ഉദ്യോഗസ്ഥർ വിശദീകരണം എന്ന് പറയുന്നത് ഈ മ്ലാവിനെ വേട്ടയാടിയ കേസുമായി ബന്ധപ്പെട്ട് 4 പേരെ ഇതിനോടകം പിടിയിലായിട്ടുണ്ട്. ഇതിൽ 1-ാം പ്രതിയായ അനിൽകുമാറിന്റെ വീടിനോട് ചേർന്നാണ് രാധാകൃഷ്ണന്റെ വീട്. അത്തരത്തിൽ അതുമായി ബന്ധപ്പെട്ട് സാധാരണ ഉള്ള ചോദ്യം ചെയ്യലിന് മാത്രമാണ് ഇയാളെ വിളിപ്പിച്ചത്. അകാരണമായി ഭീഷണിപ്പെടുത്തുകയോ മർദ്ദിക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത്. മാത്രമല്ല തോക്ക് കണ്ടെത്തുക കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമാണ്. രാധാകൃഷ്ണന് അത് സംബന്ധിച്ച് അറിവുണ്ടായിരുന്നെന്ന സംശയത്തിലാണ് അയാളെ ചോദ്യം ചെയ്തത്. ഒരു തരത്തിലും അയാളെ കേസിൽ കൊടുക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നു. എന്തായാലും മന്ത്രി ഇപ്പോൾ ഒരു അന്വേഷണത്തിന് പരാതി സ്ഥിതിക്ക് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ശരി, കൃഷ്ണമോഹനാണ് വിവരങ്ങൾ നൽകിയത്.